പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സംരക്ഷിത കൃഷിയിൽ ഉപയോഗിക്കുന്ന ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് ഫെർട്ടിലൈസേഴ്സ് എന്ന് വെച്ചാൽ വിവിധ തരം വളങ്ങളും അവയുടെ ഷെഡ്യൂളിങ്ങുമാണ്. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്ന രീതികളുമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫെർട്ടിഗേഷൻ എന്ന പദം നമ്മുടെ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ അഥവാ സംരക്ഷിത കൃഷിയിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ടേമാണ്. അതിൻ്റെ കാരണം നമ്മളിതിൽ വളങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഏറ്റവും ഫലപ്രദമായ മെത്തേഡാണ് ഫെർട്ടിഗേഷൻ. അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇറിഗേഷൻ വാട്ടറിൻ്റെ കൂടെ അഥവാ ജലസേചനത്തിന് ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ വാട്ടർ സോലുബിളായിട്ടുള്ള വെള്ളത്തിൽ ലയിച്ചു ചേരുന്ന വളങ്ങൾ കൂടി ചേർത്ത് കൊടുക്കുന്നതിനെയാണ് ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എന്നാൽ അതിൽ അത് വളരെ കൃത്യമായിരിക്കണം, നിയന്ത്രിതമായിരിക്കണം. പിന്നെ അത് ടെസ്റ്റഡ് മെത്തേഡ് ഓഫ് അപ്ലൈ എന്ന് വെച്ചാൽ അത് നമ്മളത് പരീക്ഷണ അടിസ്ഥാനത്തിൽ മാത്രം പരീക്ഷണം നടത്തിയിട്ട് മാത്രമേ അതിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നീട് വാട്ടർ സോലുബിൾ ആയിരിക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെള്ളത്തിൽ അലിയുന്ന വളങ്ങൾ വേണം ഫെർട്ടിഗേഷന് വേണ്ടി കൊടുക്കാൻ. അപ്പോൾ അത് ഇറിഗേഷൻ വാട്ടറിൽ കൂടി വളങ്ങൾ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങൾ കൊടുക്കുന്നതിനെയാണ് ഫെർട്ടിഗേഷൻ എന്ന് പറയുന്നത്, ഏറ്റവും എളുപ്പം പറയുകയാണെങ്കിൽ. കമ്പോണൻസ് ഓഫ് ഫെർട്ടിഗേഷൻ എന്ന് പറയുമ്പോൾ ഫെർട്ടിഗേഷൻ യൂണിറ്റിൻ്റെ ഘടകങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിനി പഠിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും അതിലൊരു ഗ്രാവിറ്റേഷണൽ ഫെർട്ടിലൈസർ ടാങ്ക് ഉണ്ട്. ആ ഫെർട്ടിലൈസർ ടാങ്കിലാണ് നമ്മൾ ഈ ഫെർട്ടിഗേഷൻ ഉപയോഗിക്കുന്ന വളങ്ങൾ കലക്കി വയ്ക്കുന്നത്. പിന്നെ ഇഞ്ചക്ഷൻ പമ്പ് ഓർ വെഞ്ചുറി, അതെന്ന് പറഞ്ഞാൽ എ ഷോർട്ട് പീസ് ഓഫ് നാരോ ട്യൂബ് ബിറ്റ്വീൻ വൈഡർ സെക്ഷൻസ് ഫോർ മെഷറിംഗ് ഫ്ലോറൈറ്റ് ഓർ എക്സേർട്ടിംഗ് സക്ഷൻ. നമ്മൾ ഈ വളങ്ങൾ കലക്കി വച്ചിരിക്കുന്നത് വെഞ്ചുറി ഫിൽട്ടറുണ്ട്, അതുവഴി ഹോസ് പൈപ്പ് വഴി വെഞ്ചുറി ട്യൂബ് വഴിയാണ് ഈ ഇറിഗേഷൻ വാട്ടറിലേക്ക് ചേരുന്നത്. പിസ്റ്റൺ പമ്പ് മൂന്നാമത്തെ പോർഷൻ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഗ്രാവിറ്റേഷണൽ ഫെർട്ടിലൈസർ ടാങ്ക്, ഇഞ്ചക്ഷൻ പമ്പ് ഓർ വെഞ്ചുറി, പിസ്റ്റൺ പമ്പ്. ഈ മൂന്ന് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ഫെർട്ടിഗേഷൻ യൂണിറ്റിനുള്ളത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് അഡ്വാൻറ്റേജസ് ഓഫ് ഫെർട്ടിഗേഷൻ എന്ന് പറഞ്ഞാൽ ഈ ഫെർട്ടിഗേഷന് എന്തൊക്കെ മേന്മകളുണ്ട് അഥവാ ഗുണങ്ങളുണ്ടെന്നുള്ളതാണ്. ഒന്ന്, സപ്ലൈ ബോത്ത് വാട്ടർ ആൻഡ് ഫെർട്ടിലൈസർ സൈമിൾട്ടേനിയസ്ലി. അത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, ഫെർട്ടിഗേഷനിലെ വാട്ടർ സോലുബിൾ വളങ്ങളായതുകൊണ്ട് അഥവാ വെള്ളത്തിൽ ലയിക്കുന്ന വളങ്ങളായതുകൊണ്ട് ഈ ഇറിഗേഷൻ വാട്ടറിൻ്റെ കൂടെ നമുക്ക് ഒരുമിച്ച് സപ്ലൈ ചെയ്യാം. രണ്ടാമത്തത്, ഇൻക്രീസസ് യീൽഡ് ബൈ 25-30%. വിളവ് അഥവാ നമുക്കതിൻ്റെ പ്രൊഡക്റ്റ്, ചെടികളിൽ നിന്ന് കിട്ടുന്ന വിളവ് 25-30% വരെ വർദ്ധിപ്പിക്കാൻ സാധിക്കും. സേവിങ് ഇൻ ഫെർട്ടിലൈസർ ബൈ 25-30% എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസർ സേവ് ചെയ്യാൻ പറ്റും. 25-30% വരെ വളങ്ങൾ നമുക്ക് ലാഭിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ, തീർച്ചയായിട്ടും നമ്മൾ വേറെ രീതിയിൽ സപ്ലൈ ചെയ്യുമ്പം കുറച്ച് വളങ്ങളൊക്കെ നഷ്ടപ്പെടും. ഇതിൽ വളങ്ങൾ നഷ്ടപ്പെടുന്നില്ല, വെള്ളത്തിൻ്റെ കൂടെ ചെടിക്ക് മുഴുവനായിട്ട് കിട്ടും. അടുത്തത്, ആപ്ലിക്കേഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ ഓഫ് ഫെർട്ടിലൈസേഴ്സ് യൂണിഫോംലി ആൻഡ് ആക്യുറേറ്റ്ലി എന്ന് പറഞ്ഞാൽ, ഈ വെള്ളത്തിൽ കൂടി വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ഫെർട്ടിലൈസർ കൊടുക്കുന്നത് കൊണ്ട് അത് യൂണിഫോം ആയിട്ട് എന്ന് പറഞ്ഞാൽ ഒരേപോലെ എല്ലാ ചെടികൾക്കും കിട്ടും, ആക്യുറേറ്റ്ലി കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത്, മേജർ ആൻഡ് മൈക്രോ ന്യൂട്രിയൻസ് ക്യാൻ ബി സപ്ലൈഡ് ടുഗദർ വിത്ത് ഇറിഗേഷൻ. ജലസേചന വെള്ളത്തിൻ്റെ കൂടെ മേജർ ആൻഡ് മൈക്രോ ന്യൂട്രിയൻസ്, മേജർ കൂടുതൽ ആവശ്യമുള്ള ന്യൂട്രിയൻസ്, കൂടുതൽ അളവിൽ ആവശ്യമുള്ള ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും കുറച്ചളവിൽ ആവശ്യമുള്ള ന്യൂട്രിയൻസും ഒക്കെ ഇതിൻ്റെ കൂടെ കിട്ടും. നമ്മൾ മേജറും മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറിച്ചൊക്കെ ഇതിൻ്റെ തൊട്ടടുത്ത ഇതിൽ നമ്മൾ പരാമർശിക്കുന്നുണ്ട്. ഇനി റിക്വസ്റ്റ് എമൗണ്ട് ഓഫ് ഫെർട്ടിലൈസേഴ്സ് ക്യാൻ ബി ഇൻജെക്റ്റഡ് ഇൻ കോൺസെൻട്രേഷൻ. ആവശ്യമുള്ള ഫെർട്ടിലൈസർ അളവ് നമുക്ക് അതിൻ്റെ ആവശ്യമുള്ള കോൺസെൻട്രേഷനിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ടൈം, ലേബർ ആൻഡ് എനർജി, ഇത് മൂന്നും നമുക്ക്
സേവ് ചെയ്യാൻ പറ്റും. സമയം ലാഭിക്കാം, ലേബർ ലാഭിക്കാം, എനർജി ലാഭിക്കാം. പ്രത്യേകിച്ച് കൂലിക്ക് ഒരാളെ നിർത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പം അങ്ങനെ പലതരത്തിലുള്ള പ്രയോജനങ്ങൾ ഈ ഫെർട്ടിഗേഷന് കൊണ്ടുണ്ട്. പോയിന്റ്സ് ടു റിമെമ്പർ ഫോർ അഡോപ്റ്റിംഗ് ഫെർട്ടിഗേഷൻ. അങ്ങനെ ഫെർട്ടിഗേഷൻ അനുവർത്തിക്കുമ്പോൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യേണ്ട അഥവാ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്ന്, പി സി ട്രിപ്പേഴ്സ് ഓർ ഇൻലൈൻ ട്രിപ്പേഴ്സ് ആർ യൂസ്ഡ്. ട്രിപ്പേഴ്സിൽ കൂടിയാണ് ഈ ഇത് കൊടുക്കേണ്ടത്, ഫെർട്ടിഗേഷനിലുള്ള മെറ്റീരിയൽസ്. ഫീഡിംഗ് ഫ്രീക്വൻസി ഡിപ്പെൻഡ്സ് ഓൺ ക്രോപ്പ് ഇറ്റ് സ്റ്റേജ് ഓഫ് ഗ്രോത്ത് ആൻഡ് സീസൺ. നമ്മൾ ഈ ഫെർട്ടിഗേഷൻ കൊടുക്കുമ്പോൾ അഥവാ വളങ്ങൾ വെള്ളത്തിലൂടെ കൊടുക്കുമ്പോൾ ഏത് ക്രോപ്പാണ് അല്ലെങ്കിൽ ഏത് വിളയാണ് വളരുന്നത്, അതിൻ്റെ വളർച്ചാ ഘട്ടം അഥവാ സ്റ്റേജ് ഓഫ് ഗ്രോത്ത്, സീസൺ ഏത് സീസണാണ്, ഇതെല്ലാം നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. സ്റ്റോക്ക് സൊല്യൂഷൻ ഷുഡ് നോട്ട് ബി അബൌട്ട് 10%. 10% കൂടുതൽ സ്റ്റോക്ക് സൊല്യൂഷൻ പാടില്ല. ടാങ്കിൽ നിറയ്ക്കുന്ന സ്റ്റോക്ക് സൊല്യൂഷൻ്റെ കാര്യമാണ് പറയുന്നത്. ഫെർട്ടിലൈസർ ഷുഡ് ബി കോമ്പാറ്റബിൾ വിത്ത് അതർ ഇൻഗ്രീഡിയൻസ്. നമ്മൾ ഫെർട്ടിലൈസർ തീർച്ചയായിട്ടും, ഈ വളങ്ങൾ തീർച്ചയായിട്ടും മറ്റ് ഇൻഗ്രീഡിയൻസുമായിട്ട് ചേരണം. പരസ്പരം ചേരാത്ത വളങ്ങൾ ഒരു കാരണവശാലും ഒരുമിച്ച് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഡു നോട്ട് ഇൻജെക്ട് ഫെർട്ടിലൈസേഴ്സ് ഇൻ കോമ്പിനേഷൻ വിത്ത് പെസ്റ്റിസൈഡ് ഓർ ക്ലോറിൻ. ഈ കീടനാശിനികൾ ഒരു കാരണവശാലും, കീടനാശിനികളും ക്ലോറിനും ഒരു കാരണവശാലും ഈ ഫെർട്ടിലൈസറിൻ്റെ കൂടെ ഇഞ്ചെക്റ്റ് ചെയ്യാൻ പാടില്ല. രണ്ട് തരം ഫെർട്ടിലൈസേഴ്സ് വേണമെങ്കിൽ ചേർക്കാം, അത് കോമ്പാറ്റബിൾ ആയിരിക്കണം. പക്ഷെ കീടനാശിനികളും ക്ലോറിനും അതിൻ്റെ കൂടെ ചേർക്കാൻ പാടില്ല. ദ ടൈം ടേക്കൺ ബൈ ഫെർട്ടിലൈസർ സപ്ലൈ ഷുഡ് നോട്ട് എക്സീഡ് ദി ടൈം ഗിവൻ ഫോർ വാട്ടർ സപ്ലൈ. അപ്പോൾ വാട്ടർ സപ്ലൈയും ഫെർട്ടിലൈസർ സപ്ലൈയും ഒരുപോലെ ആയിരിക്കണം. എന്നാൽ ആ ടൈം ഒരുപോലെ ആയിരിക്കണം, രണ്ടും ഒരുമിച്ച് കൊടുക്കുന്നതുകൊണ്ട്. ഇനി നമുക്ക് മെയിൻ ന്യൂട്രിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചെടികൾക്ക് ആവശ്യമുള്ള മെയിൻ ന്യൂട്രിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് മൂന്ന് വിഭാഗങ്ങളിലായിട്ട് തരം തിരിച്ചിട്ടുണ്ട് ഈ ന്യൂട്രിയൻസിനെ. മൈക്രോ എലമെൻറ്റ്സ്, സെക്കൻഡറി എലമെൻറ്റ്സ്, മൈക്രോ എലമെൻറ്റ്സ് എന്നിവ. മൈക്രോ എലമെൻറ്റ്സ് നമ്മളെപ്പോഴും കേട്ടിട്ടുള്ളതായിരിക്കും. NPK, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. NNitrogen, P Phosphorus, K Potassium. അടുത്തത് സെക്കൻഡറി എലമെൻറ്റ്സിൽ കാൽഷ്യം, മഗ്നീഷ്യം, സൾഫർ എന്നിവ വരുന്നു. മൈക്രോ എലമെൻറ്റ്സിൽ അയൺ, ബോറോൺ, സിങ്ക്, കോപ്പർ, മാംഗനീസ്, മോളിബ്ഡിനം എന്നിവ വരുന്നു. ഇവയെല്ലാം കൂടെ ചേർന്നുള്ള ഒരു കോമ്പിനേഷനാണ് എല്ലാ ചെടികളുടെയും വളർച്ചയ്ക്കും വിളവിൻ്റെ ഉൽപാദനത്തിനും ആവശ്യമായത്. അപ്പോൾ നമുക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഈ മാക്രോ എലമെൻസ് ആണ് വേണ്ടത്, മൈക്രോ എലമെൻസ് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പോൾ NPK മാത്രം നമ്മൾ വാങ്ങിച്ച് ചെടികൾക്ക് സപ്ലൈ ചെയ്യാറുണ്ട്. പക്ഷേ അതൊരു കാരണവശാലും അങ്ങനെയല്ല. ഈ ന്യൂട്രിയൻസ് എല്ലാം ചെടികൾക്ക് ആവശ്യമാണ്, ക്വാണ്ടിറ്റി വ്യത്യാസമാണെന്നേ ഉള്ളൂ. മൈക്രോ എലമെൻസ് തീർച്ചയായിട്ടും കൂടുതൽ അളവിൽ വേണം, മൈക്രോ എലമെൻസ് തീരെ കുറച്ച് മതി, പക്ഷേ അതെല്ലാം വേണം. നൈട്രജൻ സോഴ്സ്. നമ്മൾ നേരത്തെ പറഞ്ഞ മാക്രോ ന്യൂട്രിയൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ന്യൂട്രിയൻ്റാണ് നൈട്രജൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ, പ്ലാന്റ് റിക്വയർ ലാർജ് ക്വാണ്ടിറ്റി, ചെടികൾക്ക് അളവിൽ കൂടുതൽ, അളവ് കൂടുതൽ വേണം നൈട്രജൻ്റെ. ഹൈലി മൊബൈലാണ്, അത് മൂവ് ചെയ്യും, അവരുടെ തിരിക്കത്തില്ല, അത് മൂവിങ് ആണ്. യൂറിയ ആൻഡ് യൂറിയ അമോണിയം നൈട്രേറ്റ് സൊല്യൂഷൻസ് ആർ കൺസിഡേർഡ് ദി മോസ്റ്റ് പ്രീ ഡോമിനൻ്റ് ഫോംസ് ഓഫ് നൈട്രജൻ യൂസ്ഡ് ആസ് ഫെർട്ടിലൈസർ. നൈട്രജൻ വളം ഉപയോഗിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് യൂറിയയും യൂറിയ അമോണിയം നൈട്രേറ്റ് സൊല്യൂഷനാണ്. അത് വളരെ വിപുലമായിട്ട് ലഭ്യമാവുകയും ചെയ്യുന്ന വളങ്ങളാണ്, അവൈലബിളാണ്. ഫെർട്ടിഗേഷൻ ത്രൂ ട്രിപ്പ് ഓർ സ്പ്രിംഗ്ലർ ഷുഡ് അവോയ്ഡ് ദ യൂസ് ഓഫ് ഫ്രീ ഓർ അൺഹൈഡ്രസ് അമോണിയ കോമ്പൗണ്ട് കണ്ടെയ്നിങ് നോ വാട്ടർ. അമോണിയ എന്ന് പറഞ്ഞാൽ വെള്ളം അടങ്ങിയിട്ടില്ലാത്ത നൈട്രജൻ്റെ കോമ്പൗണ്ടാണ്. ആ ഘടകം നമ്മുടെ ഈ ഫെർട്ടിഗേഷനിലൂടെ ചെടികൾക്ക് കിട്ടുന്നത് ചെടികൾക്ക് ദോഷകരമാണ്, അത് അവോയ്ഡ് ചെയ്യണം.
സോഴ്സസ് ഓഫ് നൈട്രജൻ, നൈട്രജൻ ഏത് വളങ്ങളിലൂടെയാണ് കിട്ടുക എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷന് എങ്ങനത്തെ നൈട്രജൻ വളങ്ങളാണ് ചെയ്യേണ്ടതെന്നും ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അമോണിയം ഫോസ്ഫേറ്റ് ആദ്യത്തെ വളം പറഞ്ഞിരിക്കുന്നത് ലീഡ്സ് ടു സോയിൽ അസിഡിഫിക്കേഷൻ, സോയിൽ അസിഡിറ്റി കൂട്ടും, അമ്ല ഗുണം കൂട്ടും അമോണിയം ഫോസ്ഫേറ്റ്. രണ്ടാമത് അമോണിയം സൾഫേറ്റ് 21% നൈട്രജൻ ഉണ്ട്. ബെനിഫിറ്റ്സ് എസ്പെഷ്യലി ഇൻ ആൽക്കലൈൻ സോയിൽ, ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് നൈട്രജൻ ആൻഡ് സൾഫർ ലെഡ്സ് ടു സോയിൽ അസിഡിഫിക്കേഷൻ. അമോണിയം സൾഫേറ്റും സോയിലിൽ അസിഡിറ്റി കൂട്ടും, മണ്ണിൻ്റെ അമ്ല ഗുണം വർദ്ധിപ്പിക്കും. ആൽക്കലൈൻ സോയിലിലാണ് ഏറ്റവും പ്രയോജനപ്പെടുന്നത്, ക്ഷാരഗുണമുള്ള സോയിലിലാണ് പ്രയോജനപ്പെടുന്നത്. നൈട്രജനും സൾഫറും അമോണിയം സൾഫേറ്റിൽ നിന്ന് ലഭിക്കും. അമോണിയം തയോ സൾഫേറ്റ് ഇത് വളവുമാണ്, അസിഡുലേറ്റിംഗ് ഏജൻ്റ് ആണ്, എന്ന് പറഞ്ഞാൽ അസിഡിറ്റി വർദ്ധിപ്പിക്കും. ഫെർട്ടിലൈസർ ആൻഡ് അസിഡുലേറ്റിംഗ് ഏജൻറ്റ്. കാൽഷ്യം അമോണിയം നൈട്രേറ്റ് CaN, അത് സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഒരു വളമാണ്. ഏറ്റവും എളുപ്പത്തിൽ നൈട്രേറ്റ് നൈട്രജനെ ചെടികൾക്ക് സപ്ലൈ ചെയ്യുന്ന ഒരു വളമാണ് കാൽഷ്യം അമോണിയം നൈട്രേറ്റ് അഥവാ CaN. അത് കാൽഷ്യവും സപ്ലൈ ചെയ്യും, അങ്ങനെ ഒരു പ്രയോജനവും കൂടിയുണ്ട്. കാൽഷ്യം നൈട്രേറ്റ് 16% നൈട്രജൻ സോലുബിൾ ഇൻ വാട്ടർ, വെള്ളത്തിൽ ലയിക്കുന്നതാണ്. യൂറിയ അമോണിയം നൈട്രേറ്റ് UAN, അത് 32% നൈട്രജൻ ഉണ്ട്. നൈട്രജൻ അവൈലബിൾ ഇൻ 3 forms, നൈട്രേറ്റ് നൈട്രജൻ, യൂറിയ നൈട്രജൻ ആൻഡ് അമോണിയം നൈട്രജൻ. 3 forms നൈട്രജൻ അതിനകത്തുണ്ട്, UANനകത്തുണ്ട്. നൈട്രേറ്റ് നൈട്രജൻ ഉണ്ട്, യൂറിയ നൈട്രജൻ ഉണ്ട്, അമോണിയം നൈട്രജൻ ഉണ്ട്. അടുത്തത് യൂറിയ സൾഫ്യൂരിക് ആസിഡ്, വെൽ സ്യൂട്ടഡ് ഫോർ ഫെർട്ടിഗേഷൻ, ഇറ്റ് ഇസ് ആൻ അസിഡിക് ഫെർട്ടിലൈസർ. യൂറിയ സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയുമ്പോൾ അത് ഫെർട്ടിഗേഷന് വളരെ അനുയോജ്യമാണ്, അതും തീർച്ചയായിട്ടും അസിഡിക്കാണ്, മണ്ണിന് അമ്ലത്വം വർദ്ധിപ്പിക്കും. അമോണിയ നൈട്രേറ്റ് 34% നൈട്രജൻ അടങ്ങിയിരിക്കുന്നു. ലിക്വിഡ് ഫെർട്ടിലൈസർ 2 forms ഓഫ് അവൈലബിൾ നൈട്രജൻ, നൈട്രേറ്റ് നൈട്രജൻ ആൻഡ് അമോണിയ നൈട്രജൻ ഫോം. അമോണിയ നൈട്രേറ്റ് 2 തരത്തിലുള്ള അവൈലബിൾ നൈട്രജൻ അതിലുണ്ട്, നൈട്രേറ്റ് നൈട്രജനും അമോണിയൻ നൈട്രജനും. അപ്പോൾ നമ്മൾ നേരത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചിട്ടുള്ളതുപോലെ PH, EC, ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി, PH, ഇതെല്ലാം മെഷർ ചെയ്ത് മണ്ണ് ഏത് സ്വഭാവമാണെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ ഈ നൈട്രജൻ ഫെർട്ടിലൈസേഴ്സ് സെലക്ട് ചെയ്യാൻ. നമ്മൾ അസിഡിറ്റി കൂടുതലുള്ള മണ്ണിൽ നമ്മൾ ഒരുപാട് അസിഡിക്കായിട്ടുള്ള നൈട്രജൻ ഫെർട്ടിലൈസേഴ്സ് ഒരിക്കലും സെലക്ട് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് നോക്കിയിട്ട് വേണം. അതിനായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. നമ്മൾ ആ മാക്രോ ന്യൂട്രിയൻസിൽ അടുത്ത് വരുന്നത് ഫോസ്ഫറസ് ആണ്, NPK-യില് P ഫോസ്ഫറസ്. അപ്പോൾ അതേതൊക്കെ പേര് കോമൺ ആയിട്ടുള്ള ഫോസ്ഫറസ് ഫെർട്ടിലൈസേഴ്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് അമോണിയം പോളി ഫോസ്ഫേറ്റ്, അത് ലോ ഇഞ്ചക്ഷൻ റേറ്റിൽ യൂസ്ഡ് ആസ് ഫെർട്ടിലൈസർ ഒള്ളി ബൈ ലോ ഇഞ്ചക്ഷൻ റേറ്റ്, വളരെ കുറഞ്ഞ ഇഞ്ചക്ഷൻ റേറ്റിൽ മാത്രം ഉപയോഗിക്കാവുന്ന ഫെർട്ടിലൈസറാണ് അമോണിയം പോളി ഫോസ്ഫേറ്റ്. ഡൈ അമോണിയം ഫോസ്ഫേറ്റ് DAP എന്ന് പറയുന്നത് വൺ ഓഫ് ദ മോസ്റ്റ് പോപ്പുലർ ഫെർട്ടിലൈസർ, അത് കംപ്ലീറ്റ്ലി സോലുബിൾ ഇൻ വാട്ടർ. ഫോസ്ഫറസ് ഫെർട്ടിലൈസറുകൾ സാധാരണഗതിയിൽ വെള്ളത്തിൽ ലയിക്കുന്നവ കുറവാണ്, പക്ഷെ നല്ലവണ്ണം വെള്ളത്തിൽ ലയിക്കുന്നതാണ് ഡയമോണിയം ഫോസ്ഫേറ്റ്. അത് ഫെർട്ടിഗേഷന് വേണ്ടി ഉപയോഗിക്കാൻ അനുയോജ്യമാണ്. അടുത്തത് മോണോ അമോണിയം ഫോസ്ഫേറ്റ് MAP, അതും വെള്ളത്തിൽ ലയിക്കുന്നതാണ്, കംപ്ലീറ്റ്ലി സോലുബിൾ ഇൻ വാട്ടർ, ഗുഡ് സോഴ്സ് ഫോർ ബോത്ത് ഫോസ്ഫറസ് ആൻഡ് നൈട്രജൻ. നൈട്രജനും ഫോസ്ഫറസും ഒരേപോലെ സപ്ലൈ ചെയ്യുന്ന വളമാണ് MAP. മോണോ ബേസിക് പൊട്ടാസ്യം ഫോസ്ഫേറ്റ്, 52% ഫോസ്ഫറസ് അടങ്ങിയിരിക്കുന്നു. മോണോ പൊട്ടാസ്യം ഫോസ്ഫേറ്റ് എന്ന പേരിലും അറിയപ്പെടുന്നു. പൊട്ടാസ്യവും ഫോസ്ഫറസും ഒരുമിച്ച് കൊടുക്കുന്നു. പ്രൊവൈഡ് ഗുഡ് ക്വാളിറ്റി ഓഫ് ഫോസ്ഫറസ് അലോങ് വിത്ത് പൊട്ടാസ്യം, പൊട്ടാസ്യവും ഫോസ്ഫറസും ഒരുമിച്ച് കൊടുക്കുന്നു. ഇനി ഫോസ്ഫോറിക് ആസിഡ്, 52% ഫോസ്ഫറസ് അടങ്ങിയിട്ടുണ്ട്. ഇറ്റ് കനോട്ട് ബി മിക്സ്ഡ് വിത്ത് എനി ഫെർട്ടിലൈസർ വിത്ത് ഹൈ കാൽഷ്യം, എന്ന് പറഞ്ഞാൽ കാൽഷ്യം കൂടുതലുള്ള ഒരു ഫെർട്ടിലൈസറുമായിട്ട് ഫോസ്ഫോറിക് ആസിഡ് മിക്സ് ചെയ്യാൻ പാടില്ല. ഇറ്റ് കീപ്സ് ദി PH ഓഫ് ഇൻപുട്ട് ഇഞ്ചക്ഷൻസ് ലോ ആൻഡ് ഹെൽപ്പ് ഇറ്റ് അവോയ്ഡിങ് പ്രിസിപ്പിറ്റേഷൻ. പ്രിസിപ്പിറ്റേഷൻ തടയാൻ ഈ ഫോസ്ഫോറിക് ആസിഡ് ഫലപ്രദമാണ്.
അത് പി എച്ച് ഇൻപുട്ട് ഇഞ്ചക്ഷൻസിൻ്റെ പി എച്ച് ലോ ആയിട്ട് എന്ന് വെച്ചാൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന വളങ്ങളുടെ പി എച്ചിനെ കുറവായിട്ട് ഫോസ്ഫോറിക് ആസിഡ് ഒരു ലിമിറ്റിൽ കുറഞ്ഞ് സംരക്ഷിക്കുന്നു. യൂറിയ ഫോസ്ഫേറ്റ് ആണ് അടുത്തത്. ഗുഡ് സോൾസ് ഫോർ ബോത്ത് ഫോസ്ഫറസ് ആസ് വെൽ ആസ് നൈട്രജൻ, അസിഡിക് ഇൻ നേച്ചർ, ഹൈലി സോലുബിൾ ഫോർ അസിഡിഫൈയിങ് വാട്ടർ ആൻഡ് സോയിൽ എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസും നൈട്രജനും സപ്ലൈ ചെയ്യും യൂറിയ ഫോസ്ഫേറ്റ്. അത് അസിഡിക്കാണ്, വെള്ളവും മണ്ണും ഒക്കെ അമ്ല ഗുണമുള്ളതാക്കുവാൻ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന വളമാണ് യൂറിയ ഫോസ്ഫേറ്റ്. പേര് സൂചിപ്പിക്കുന്ന പോലെ നൈട്രജനും ഫോസ്ഫറസും കൊടുക്കുന്നു. അടുത്തത് പൊട്ടാസ്യം സോഴ്സസ്. നമ്മുടെ മാക്രോ ന്യൂട്രിയൻസിൽ വരുന്ന അടുത്തതാണ് എൻ പി കെയിൽ വരുന്ന കെ ആണ് പൊട്ടാസ്യം. പൊട്ടാസ്യം സോഴ്സസിൽ അതിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞേക്കുന്നത് മോസ്റ്റ് പൊട്ടാസ്യം ഫെർട്ടിലൈസേഴ്സ് ആർ വാട്ടർ സോലുബിൾ. മിക്ക പൊട്ടാസ്യം വളങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഓഫ് പൊട്ടാസ്യം ത്രൂ ഡ്രിപ്പ് ഇറിഗേഷൻ സിസ്റ്റംസ് ഹാസ് ബീൻ വെരി സക്സസ്ഫുൾ. പൊട്ടാസ്യം വളങ്ങൾ ഡ്രിപ്പ് ഇറിഗേഷനിൽ കൂടി തുള്ളി നനയിൽ കൂടി കൊടുക്കുന്നത് വളരെ ഫലപ്രദമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. മോസ്റ്റ് കോമൺ കൺസ്ട്രെയിൻ പൊട്ടാസ്യം ഇഞ്ചക്ഷൻ ലീഡ്സ് ടു ദി ഫോർമേഷൻ ഓഫ് സോളിഡ് പ്രിസിപ്പിറ്റന്റ് ഇൻ ദ സപ്ലൈ ടാങ്ക് വെൻ ഇറ്റ് ഈസ് മിക്സ്ഡ് വിത്ത് അതർ ഫെർട്ടിലൈസർ. അതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് അഥവാ ഏറ്റവും ഫേസ് ചെയ്യുന്ന പ്രോബ്ലം അഥവാ പ്രശ്നം എന്തെന്ന് വെച്ചാൽ പൊട്ടാസ്യം ഫെർട്ടിലൈസറുകൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണിത്. പ്രിസിപ്പിറ്റൻ്റ് ഉണ്ടാവും, വെളുത്ത പ്രിസിപ്പിറ്റേറ്റ് ഉണ്ടാവും ഇൻ ദ സപ്ലൈ ടാങ്ക് വെൻ ഇറ്റ് ഈസ് മിക്സ്ഡ് മറ്റ് ഫെർട്ടിലൈസറുമായിട്ട് മിക്സ് ചെയ്യുമ്പോൾ പ്രിസിപ്പിറ്റേഷൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊട്ടാസ്യം ഫോസ്ഫേറ്റ്സ് ആർ അവോയ്ഡഡ് ഫോർ ഇഞ്ചക്ഷൻ ഇൻ ടു ട്രിപ്പ് സിസ്റ്റം. പൊട്ടാസ്യം ഫോസ്ഫേറ്റുകൾ ട്രിപ്പ് സിസ്റ്റത്തിൽ ഇഞ്ചക്ട് ചെയ്യാൻ ഉപയോഗിക്കില്ല. ഇത്രയും കാര്യങ്ങളാണ് പൊട്ടാസ്യം സോഴ്സിനെ കുറിച്ച് പറയാനുള്ളത്. പൊട്ടാസ്യം സോഴ്സസിനെ കുറിച്ച് വിശദമായിട്ട് പറഞ്ഞാൽ ഒന്ന് പൊട്ടാസ്യം ക്ലോറൈഡ് ആണ്. അത് ഇറ്റ് ഈസ് സോലുബിൾ, ഇൻഎക്സ്പെൻസീവ്, അത് വെള്ളത്തിൽ ലയിക്കുന്നതാണ്, അതിന് വില താരതമ്യേന കുറവാണ്. പൊട്ടാസ്യം നൈട്രേറ്റ് 13046, അത് കോസ്റ്റ്ലി ആണ്. പ്രൊവൈഡ് ബോത്ത് നൈട്രജൻ ആൻഡ് പൊട്ടാസ്യം. നൈട്രജനും പൊട്ടാസ്യവും കൊടുക്കുന്നു. 13% നൈട്രജനും 46% പൊട്ടാസ്യവും സപ്ലൈ ചെയ്യുന്നു, പക്ഷേ അതിന് വില കൂടുതലാണ്. അടുത്തത് പൊട്ടാസ്യം സൾഫേറ്റ്. 50% പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നു. യൂസ്ഡ് ഇൻ ഹൈ സലൈൻ ഏരിയ. സലൈൻ ഏരിയയിൽ സലൈനിറ്റി കൂടുതലുള്ള സ്ഥലങ്ങളിൽ ആണ് ഇത് ഉപയോഗിക്കുന്നത്. ഉപ്പുരസം കൂടുതലുള്ള സ്ഥലങ്ങളിൽ ഇത് ഉപയോഗിക്കുന്നു. ഇറ്റ് ഈസ് ഓൾസോ എ സോഴ്സ് ഓഫ് സൾഫർ. സൾഫറിൻ്റെ ഒരു സോഴ്സാണ്. സൾഫറും കൂടെ കൊടുക്കുന്നുണ്ട് പൊട്ടാസ്യം സൾഫേറ്റ്. ഇനി പൊട്ടാസ്യം തയോ സൾഫേറ്റ് KTS എന്ന് പറയും. ഇറ്റ് ഈസ് ന്യൂട്രൽ ടു ബേസിക്, ക്ലോറൈഡ് ഫ്രീ. ഇറ്റ് ഈസ് ബ്ലെൻഡ് വിത്ത് അതർ ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ന്യൂട്രൽ ടു ബേസിക്. ഇത് താരതമ്യേന അമ്ലത്വവും ക്ഷാരഗുണവും അതിൻ്റെ ഇടയ്ക്ക് വരുന്ന വളമാണ്. കുറച്ച് ക്ഷാരഗുണമുണ്ട്, പക്ഷെ ഒട്ടും അസിഡിക്കല്ല, ക്ലോറിനില്ല. വേറെ ഫെർട്ടിലൈസറുമായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും. അടുത്തത് ഒരു ടേമാണ് കോമ്പാറ്റബിലിറ്റി. കോമ്പാറ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ചേർച്ച എന്നാണ് ഉദ്ദേശിക്കുന്നത്. മിക്സിംഗ് ഓഫ് ടു ഓർ മോർ വാട്ടർ സോലുബിൾ ഫെർട്ടിലൈസേഴ്സ് ക്യാൻ സംടൈംസ് റിസൾട്ട് ഇൻ ദി ഫോർമേഷൻ ഓഫ് എ പ്രിസിപ്പിറ്റേറ്റ്. ഈ കോമ്പാറ്റബിലിറ്റി നമ്മൾ ആദ്യമായിട്ട് നോക്കുന്നത് ഒന്നോ അതിലധികം അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ ഫെർട്ടിലൈസേഴ്സ് തമ്മിൽ ചേരുമ്പോൾ പ്രിസിപ്പിറ്റേറ്റ് ഉണ്ടാകുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് സോ ദ സൊല്യൂഷൻ ഷുഡ് ബി പ്രിപ്പയർഡ് ഇൻഡിപെൻഡൻ്റ്ലി ഇൻ ടു സെപ്പറേറ്റ് ടാങ്ക്. രണ്ട് ടാങ്കിലാണ് ഈ രണ്ട് തരം ഫെർട്ടിലൈസേഴ്സ്, നമ്മൾ ചെടിക്ക് ഒരുമിച്ച് ഫെർട്ടിഗേഷൻ യൂണിറ്റ് വഴി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ രണ്ട് ടാങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ഇത് മിക്സ് ചെയ്യണം. അതിൻ്റെ ഒരു എക്സാമ്പിൾ കൊടുത്തേക്കുന്നത് യൂറിയ ഈസ് കോമ്പാറ്റബിൾ വിത്ത് അമോണിയം നൈട്രേറ്റ്. യൂറിയ അമോണിയം നൈട്രേറ്റുമായിട്ട് ചേരും. കാൽഷ്യം നൈട്രേറ്റ് ഈസ് നോട്ട് കോമ്പാറ്റബിൾ വിത്ത് മോണോ അമോണിയം ഫോസ്ഫേറ്റ്.
കാൽഷ്യം നൈട്രേറ്റ് മോണോ അമോണിയം ഫോസ്ഫേറ്റും ആയിട്ട് ചേരില്ല. അപ്പോൾ നമ്മൾ ഈ ചേരുന്ന ഫെർട്ടിലൈസർ മാത്രമേ ഫെർട്ടിഗേഷൻ യൂണിറ്റ് വഴി സപ്ലൈ ചെയ്യാനായിട്ട് പാടുള്ളൂ. ക്രോപ്പ് വാട്ടർ റിക്വയർമെൻ്റ് അഥവാ CWR നമുക്ക് ഒരു ചെടിക്ക് എത്ര വെള്ളം ആവശ്യമുണ്ട് എന്നുള്ളതിനെ സൂചനയാണ് ക്രോപ്പ് വാട്ടർ റിക്വയർമെൻ്റ്. ഇത് തീർച്ചയായിട്ടും പ്രധാനപ്പെട്ട ഒരു ടേമാണ്. അപ്പോൾ അതിലുള്ളതാണ് പാൻ ഇവോപ്പറേഷൻ. പാൻ ഇവോപ്പറി മീറ്റർ എന്ന് പറഞ്ഞാൽ സാധാരണ ഒബ്സർവേറ്ററി മെറ്ററോളജിക്കൽ ഒബ്സർവേറ്ററിയിലൊക്കെ പാൻ ഇവോപ്പറേറ്ററി മീറ്റർ വെച്ചിട്ടുണ്ട്. പാൻ ഇവോപ്പറേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ സർഫസിൽ നിന്ന് അഥവാ ഒരു ഓപ്പണായിട്ടുള്ള തുറന്ന ഒരു പ്രതലത്തിൽ നിന്ന് ഉള്ള വെള്ളം ഇവോപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ അളവാണ്. ഇറ്റ് റെക്കോർഡഡ് അറ്റ് മെട്രോളജിക്കൽ സ്റ്റേഷൻ ഓൺ എ ഡെയിലി ബേസിസ്. എല്ലാ ദിവസവും മെട്രോളജിക്കൽ സ്റ്റേഷൻ അഥവാ കാലാവസ്ഥ പ്രവചന കേന്ദ്രങ്ങളുണ്ടല്ലോ, അവിടെ ഇത് റെക്കോർഡ് ചെയ്യുന്നു. മില്ലിമീറ്റർ പെർ ഡേയിലാണത് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആക്ച്വൽ ഇവോപ്പറേഷൻ ഇൻസൈഡ് പ്രൊട്ടക്റ്റഡ് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഈ ഓപ്പൺ ഫീൽഡ് പാൻ ഇവോപ്പറേഷൻ ഇൻറ്റു CF എന്ന് പറഞ്ഞാൽ കൺവേർഷൻ ഫാക്ടർ. അപ്പോൾ നമ്മൾ ഈ പ്രൊട്ടക്റ്റഡ് സ്ട്രക്ചറിൽ എത്രയാണ് ഇവോപ്പറേഷൻ എന്നുള്ളത് പുറത്തുള്ള ഓപ്പൺ ഇവോപ്പറേഷൻ്റെ അളവിനോട് കൂടെ CF അഥവാ കൺവേർഷൻ ഫാക്ടർ എന്നുള്ള 0.45 മൾട്ടിപ്ലൈ ചെയ്യുക അഥവാ ഗുണിച്ചാൽ നമുക്ക് പ്രൊട്ടക്റ്റഡ് സ്ട്രക്ചറിൻ്റെ അകത്തെ ആക്ച്വൽ ഇവോപ്പറേഷൻ്റെ അളവ് കിട്ടും. അടുത്തത് പാൻ ഫാക്ടർ. പാൻ ഫാക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആക്ച്വൽ മെഷർമെൻ്റ് ഓഫ് പാൻ ഇവോപ്പറിമീറ്ററിൽ, നേരത്തെ നമ്മൾ പറഞ്ഞ പാൻ ഇവോപ്പറിമീറ്ററിലുള്ള ആക്ച്വൽ മെഷർമെൻറ്റിനെ കറക്റ്റ് ആക്കാനായിട്ട് ഒരു പാൻ ഫാക്ടറും കൂടെ ചേർത്താലേ പറ്റുകയുള്ളൂ. അത് 0.8 ആണ്. ആ ഫാക്ടറും കൂടെ ചേർത്താലേ കറക്റ്റ് മെഷർമെൻറ്റ് കിട്ടുകയുള്ളൂ. അടുത്തത് ഇവോപ്പോ ട്രാൻസ്പിറേഷൻ ET. ET എന്ന് പറയുമ്പോൾ അത് പ്ലാന്റ്സ് കനോപ്പിയിൽ അല്ലെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഇലകളിൽ നിന്ന് നഷ്ടപ്പെടുന്ന ട്രാൻസ്പിറേഷൻ വഴി നഷ്ടപ്പെടുന്ന വെള്ളവും സോയിൽ സർഫസിൽ നിന്ന് ഇവോപ്പറേഷൻ വഴി നഷ്ടപ്പെടുന്ന വെള്ളവും കൂടെ ചേർത്തുള്ള അളവാണ് ഇവോപ്പോ ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്നത്. ഇവോപ്പറേഷനും ട്രാൻസ്പിറേഷനും കൂടെ ചേർന്നാണ് ET എന്ന് പറഞ്ഞാൽ ചെടികളിൽ നിന്ന് ട്രാൻസ്പിറേഷൻ വഴി പോകുന്നതും സോയിൽ സർഫസിൽ നിന്ന് ഇവോപ്പറേഷൻ വഴി പോകുന്നതും കൂടെ ചേർന്നത് ET. അടുത്ത ക്രോപ്പ് ഫാക്ടർ. ഇറ്റ് ഈസ് ദ റേഷ്യോ ബിറ്റ്വീൻ ദ ആക്ച്വൽ ആൻഡ് പൊട്ടൻഷ്യൽ ഇവോപ്പോ ട്രാൻസ്പിറേഷൻ. ആക്ച്വൽ ട്രാൻസ്പിറേഷനും പൊട്ടൻഷ്യൽ ഇവോപ്പോ ട്രാൻസ്പിറേഷനും കൂടെ ചേർന്നുള്ള അതിൻ്റെ റേഷ്യോ ആണ് ക്രോപ്പ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ. ഇനി അടുത്തത് ക്രോപ്പ് വാട്ടർ റിക്വയർമെൻ്റ് ഓഫ് ഓപ്പൺ ഫീൽഡ് കണ്ടീഷൻ ക്യൂബിക് മീറ്റർ പെർ ഡേ പെർ ഹെക്ടർ. അതിലാണ് അത് അളക്കുന്നത്. ക്രോപ്പ് വാട്ടർ റിക്വയർമെൻ്റ് ഓഫ് ഓപ്പൺ ഫീൽഡ് കണ്ടീഷൻ ET, നേരത്തെ നമ്മൾ പറഞ്ഞ ഇവോപ്പോ ട്രാൻസ്പിറേഷൻ ഇൻറ്റു 10 × 0.5, ഇതാണ് ക്രോപ്പ് വാട്ടർ റിക്വയർമെൻ്റ് ഓപ്പൺ ഫീൽഡ് കണ്ടീഷനിൽ. ക്രോപ്പ് വാട്ടർ റിക്വയർമെൻറ്റ് ഫോർ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ക്യൂബിക് മീറ്റർ പെർ ഡേ പെർ ഹെക്ടർ തന്നെയാണ്, നേരത്തെ ഉള്ള അളവ് തന്നെയാണ്. അത് ഇവോപ്പോ ട്രാൻസ്പിറേഷൻ ഇൻറ്റു 1 × 0.5 വരും. അത് പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷനിൽ. മറ്റേത് 10 ആണെങ്കിൽ, ഓപ്പൺ കൾട്ടിവേഷനിൽ 10 കൊണ്ടാണ് മൾട്ടിപ്ലൈ ചെയ്യുന്നതെങ്കിൽ പ്രൊട്ടക്റ്റഡ് കൾട്ടിവേഷനിൽ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. ഇനി ഇവോപ്പോ ട്രാൻസ്പിറേഷൻ എന്ന് പറയുന്നത് മില്ലിമീറ്റർ പെർ ഡേയിലാണ് അളക്കുന്നത്. അത് പാൻ ഇവോപ്പറേഷൻ ഇൻറ്റു KC ക്രോപ്പ് കോയിഫിഷ്യൻ്റ് എന്ന് പറയും. അടുത്തത് അവൈലബിൾ സോയിൽ മോയ്സ്ചർ ഓർ മാനേജ്മെൻറ്റ് അലോവബിൾ ഡെഫിസിറ്റ് MAD എന്ന് പറയും. 50% = 0.5. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിൽ അറിഞ്ഞിരിക്കണം. ഇനി അടുത്ത ഒരു കാൽക്കുലേഷനാണ്. കാൽക്കുലേഷൻ, ഇതിൻ്റെ ഒരു കാൽക്കുലേഷൻ തീർച്ചയായിട്ടും പ്രധാനപ്പെട്ടതാണ്, ശ്രദ്ധിച്ച് പഠിക്കേണ്ടതാണ്.
ക്വാണ്ടിറ്റി ഓഫ് ഫെർട്ടിലൈസർ റിക്വയർഡ് ഇൻ ഗ്രാം, ഗ്രാമിലാണ് കണക്കാക്കുന്നത്. അപ്പോൾ സൊല്യൂഷൻ കോൺസെൻട്രേഷൻ, പി പി എമ്മിലുള്ള സൊല്യൂഷൻ കോൺസെൻട്രേഷൻ ഇൻറ്റു സൊല്യൂഷൻ വോളിയം, അത് ലിറ്ററിലാണ്, ഡിവൈഡഡ് ബൈ 10 ഇൻറ്റു പെർസെൻറ്റേജ് ഓഫ് നൈട്രജൻ ഓഫ് ഫെർട്ടിലൈസർ മെറ്റീരിയലാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുമ്പോൾ അത് മനസ്സിലാകും. ടു മേക്ക് എ 100 പി പി എം സൊല്യൂഷൻ ഓഫ് 20 ഫെർട്ടിലൈസർ ഇൻ എ 500 ലിറ്റർ ടാങ്ക്, ദി എമൗണ്ട് ഓഫ് ഫെർട്ടിലൈസർ റിക്വയർഡ്. അതിപ്പോൾ ക്വാണ്ടിറ്റി ഓഫ് ഫെർട്ടിലൈസർ ഇൻ ഗ്രാം ഈക്വൽസ് 100 × 500. ആ 100 ഉം 500 ഉം എങ്ങനെ വന്നു? പി പി എം സൊല്യൂഷൻ കോൺസെൻട്രേഷനാണ് 100 PPM എന്ന് കൊടുത്തിരിക്കുന്നത്. അത് പി പി എമ്മിൽ തന്നെയാണ് കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പോൾ 100 × 500 എന്ന് പറഞ്ഞാൽ സൊല്യൂഷൻ വോളിയം 500 ലിറ്റർ ടാങ്കിലാണ് അത് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് 500 ÷ 10 × 20 എന്ന് പറയുന്നത്, 10 എന്ന് പറഞ്ഞാൽ 10 നേരത്തെ പറഞ്ഞിട്ടുള്ള ഫിക്സഡാണ്. പെർസെൻറ്റേജ് ഓഫ് നൈട്രജൻ ഫെർട്ടിലൈസർ ഇൻ നൈട്രജൻ ഫെർട്ടിലൈസർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ 20 × 10 × 20 അല്ലേ, അതിൽ 20 ആണ് നൈട്രജൻ ഉള്ളത്. അപ്പോൾ അതിൽ നിന്നാണ് 20 എടുക്കുന്നത്. അപ്പോൾ അത് വരുമ്പോൾ 250 ഗ്രാം ആണ് ക്വാണ്ടിറ്റി ഓഫ് ഫെർട്ടിലൈസർ റിക്വയർഡ് പറയുന്നത്. അപ്പോൾ ആ പ്രോബ്ലം മനസ്സിലാക്കാണെന്ന് കരുതുന്നു. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം വളരെ ശ്രദ്ധയോടുകൂടെ പഠിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. എല്ലാവർക്കും ഓൾ ദ ബെസ്റ്റ്. താങ്ക് യു വെരി മച്ച്.